ആയിട്ടുള്ള ഈ നാടിന്റെ ജലസ്രോതസ്സായിട്ടുള്ള പുന്നിലം പാടശേഖരം എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അകത്ത് ഇട്ട വിഷം വാരി മാറ്റുവാൻ വേണ്ടി പ്രക്ഷോഭം സംഘടിപ്പിച്ചപ്പോ ഇവരിവിടുത്തെ പ്രവർത്തകരോട് ചോദിച്ചുകൊണ്ടിരുന്നത്, എന്താ നിങ്ങൾ പാത്തിത്തോട് നന്നാക്കാത്തത്? എന്താ നിങ്ങൾ പാത്തിത്തോടിന്റെ കാര്യം പറയാത്തത്? നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയല്ലേ ഭരിക്കുന്നത്? നിങ്ങളുടെ നേതാക്കന്മാരല്ലേ അന്ന് വാക്ക് തന്നത്? എന്നാണ് ചോദിച്ചത്, എന്നാണ് പറഞ്ഞത്. ഇവിടെ ആരോടെങ്കിലും കൂടിയാലോചിക്കുന്നതിലോ മറ്റോ എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങള് ഉൾക്കൊള്ളാം. പക്ഷെ ഇത് കല്യാണമൊന്നും അല്ലായിരുന്നല്ലോ ക്ഷണിച്ചു കൊണ്ടുവരാൻ. ഈ നാടിന്റെ ഒരു ജലസ്രോതസ് സംരക്ഷിക്കുവാൻ വേണ്ടി ആ തോട്ടിലിറങ്ങി പാമ്പിന്റെ കടി കൊണ്ട് ആശുപത്രിയിലായിട്ടുള്ള ആളുകളില്ലേ ഇതിന്റെ അകത്ത്? കുപ്പിച്ചില്ല് കൊണ്ട് കാല് കീറി ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ള ആളുകളില്ലേ? ആ ആളുകളുടെ കൂടെ ഞങ്ങളുമുണ്ട് നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞ് നിങ്ങൾ വന്ന നിങ്ങളെ ഞങ്ങൾ കൂട്ടില്ല എന്ന് പറയോ? ഇങ്ങനെ പറയില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ മാനസികാവസ്ഥയുടെ ഒരു പ്രശ്നമാണ്. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറച്ചാഴ്ചകൾക്ക് മുമ്പാണല്ലോ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായി പുല്ലുന്തിച്ചിറ ഇവിടുത്തെ ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ ശുചീകരിച്ചത്. അവിടുന്ന് പിടിച്ച മീൻ പൊതുമുതലല്ലേ? നിങ്ങൾ പറഞ്ഞില്ലല്ലോ. അവിടുന്ന് കിട്ടിയ മീനൊന്നും കൊണ്ടേ കളഞ്ഞില്ല. ഇവിടുത്തെ നാട്ടുകാരൊക്കെ എടുത്തിട്ടുണ്ട്. അത് പൊതുമുതലാണ്. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയും നിങ്ങള്. അപ്പോ ഈ വേലയൊന്നും ഇങ്ങോട്ട് വേണ്ട. ഇത്തരത്തിലുള്ള ഒരുപാട് വേലകളും വിരട്ടലും എല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് കണ്ടന്തറ പോലുള്ള ഒരു പ്രദേശത്തിന്റെ അകത്ത് രക്തപതാക ഈ മണ്ണിന്റെ ഈ ആകാശത്തിൽ ഞങ്ങൾ പാറിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വിഷമമൊക്കെ മനസ്സിലാക്കും. എന്തേ ഈ മെമ്പർക്കെതിരെ ഇങ്ങനെ കുരച്ചു ചാടാൻ കാരണം? പ്രതിരോധം അപരാധമല്ല. അതാണ് ഇതാണ്. ഞങ്ങളാണ് കർഷകർ, ഞങ്ങളാണ് ഇവിടുത്തെ ആളുകൾ എന്ന് പറയുന്ന ആളുകളുടെ കേന്ദ്രമാണിത്. അവര് മത്സരിച്ചിട്ട് ജയിക്കുമെന്ന് പ്രഖ്യാപിച്ച വാർഡാണിത്. ആ വാർഡിന്റെ അകത്താണ് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ അഡ്വക്കേറ്റ് KM ഷംസുദ്ദീൻ ജയിച്ചത്. അതിന്റെ ചുറുക്കുമുണ്ട് നിങ്ങൾക്ക്. ആ ചുറുക്കെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. ഞങ്ങൾക്ക് പാർട്ടിക്ക് പ്രസ്ഥാനത്തിന് കണ്ടന്തറയിലെ നല്ലവരായിട്ടുള്ള മനുഷ്യരോട് പറയാനുള്ളത്, NC സൂചിപ്പിച്ചതുപോലെ ഡിവൈഎഫ്ഐക്കാരോടും CPIMകാരോടും മാത്രമല്ല, ഈ കണ്ടന്തറയിലെ ഈ കുടിവെള്ളം ആ മലിനമായ തോട് നന്നാക്കി നമ്മുടെ കിണറുകളിലേക്ക് അരിച്ചിറങ്ങുന്ന നമ്മുടെ കുടിവെള്ളം നമ്മുടെ മക്കൾക്ക് ധൈര്യമായി കുടിക്കാവുന്ന അവസ്ഥയിലാക്കി തന്ന ഈ ചെറുപ്പക്കാരെ, ഈ ജനങ്ങളെ നിങ്ങൾ പിന്തുണയ്ക്കണം. നിങ്ങൾ പിന്തുണയ്ക്കണം. നിങ്ങളുടെ രാഷ്ട്രീയം ഏതുമാകട്ടെ, ഏത് രാഷ്ട്രീയത്തിന്റെ പ്രവർത്തകരുമാകട്ടെ, അവർ ചെയ്ത നല്ല പ്രവർത്തനം, ആ നല്ല പ്രവൃത്തിയെ നിങ്ങൾ അംഗീകരിക്കണം. ഇനി അംഗീകരിച്ചില്ലെങ്കിലും മാറി നിന്ന് കല്ലെറിയുന്ന ജോലി ചെയ്യുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുവാൻ രഹസ്യമായിട്ടാണെങ്കിലും വിളിച്ച് അവർ ചെയ്തത് നല്ല കാര്യമല്ലേ, നിങ്ങൾ എന്തിനാണെങ്കിലും ഒരു പടപ്പുറപ്പാടെന്ന് ചോദിക്കാനാണെങ്കിലും ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും എല്ലാവർക്കും കഴിയണം. ഞാൻ ചുരുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. കണ്ടന്തറയിലെ CPMകാരോട് ഡിവൈഎഫ്ഐക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നന്മയുടെ ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്കെതിരായി വരുന്ന ഏതൊരു ശക്തിയെയും തുടച്ചു നീക്കുവാൻ പ്രാപ്തിയുള്ള ഒരു പ്രസ്ഥാനം വെങ്ങാലയിലുണ്ട്, പെരുമ്പാവൂരുണ്ട്. ഞങ്ങളുടെ പിന്തുണയുണ്ട്. ഈ നന്മയുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഉദ്യമത്തിൽ, ഈ മഹനീയ സംഭവത്തിൽ പങ്കാളികളായ ഈ നാട്ടുകാരായിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.